േശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ അധ്യായം 4 അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനം കഴിഞ്ഞ അധ്യായത്തിൽ, 3-ാമത്തെ അധ്യായത്തിൽ എന്താ നമ്മൾ പറഞ്ഞത്? കർമ്മം ചെയ്യണം. ആ കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാനായിട്ട് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടെന്ന് പറഞ്ഞു അല്ലേ. കർമ്മം ചെയ്യാതിരിക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. കർമ്മം എല്ലാവരും ചെയ്യേണ്ടതാണ്. പക്ഷെ അത് എങ്ങനെ ചെയ്യണം? ഭഗവാനായിട്ട് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം, ഭഗവാൻ അർപ്പിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ കർമ്മം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. ഇന്ദ്രിയങ്ങളെ പിന്നെന്ത് ചെയ്യണം എന്ന് പറഞ്ഞു? ഇന്ദ്രിയങ്ങളെ മുഴുവൻ ഭഗവാന്റെ സേവനത്തിനായി ഉപയോഗിച്ചു കൊണ്ടിരിക്കണം, അതിനെ എൻഗേജ് ചെയ്യിപ്പിക്കണം നമ്മൾ മനസ്സിലാക്കി. ഭഗവത്ഗീത 3-ാമത്തെ അധ്യായത്തിൽ ഇന്ദ്രിയങ്ങള് കാമത്തിന്റെ ഇരിപ്പിടം, അതായത് നമ്മൾ ഇന്ദ്രിയങ്ങൾ എന്ത് ചെയ്യണം? എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ സേവനത്തിനായിട്ട് നമ്മൾ ഉപയോഗിക്കണം. ഭഗവാന് സേവ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കണം ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഭഗവാന് സേവയ്ക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതെന്തായിട്ട് മാറാണ്? നമുക്ക് പരിശുദ്ധി ഉണ്ടാകാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാന്റെ സേവനത്തിനായിട്ടായിരിക്കണം നമ്മൾ ഇന്ദ്രിയങ്ങളെല്ലാം നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കുക. ഇനി 4-ാമത്തെ അധ്യായത്തിൽ എന്താ പറയുന്നത്? ഫസ്റ്റ് ഭഗവാൻ ഉവാച. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാൻ ഉവാച. ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനാഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനാരിഷാകുവേ ബ്രവീത്. ഭഗവാൻ പറഞ്ഞു. ഭഗവാൻ എന്താ പറഞ്ഞത്? ഭഗവാൻ പറഞ്ഞു, ഈ സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാൻ ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശ പിതാവായ മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു. എന്താ പറയണത്? ഈ സനാതനമായ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായിട്ടുള്ള വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തിരുന്നു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായ മനുവിനും ഉപദേശിച്ചു കൊടുത്തു. മനു അത് ആർക്ക് ഉപദേശിച്ചു കൊടുത്തു? മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തു. അപ്പൊ ഭഗവാൻ ഇപ്പൊ ആദ്യമായിട്ടല്ല ഭഗവാൻ ഭഗവത്ഗീത അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. ഇതിനു മുന്നും ഭഗവാൻ ഈ ഭഗവത്ഗീത പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആർക്കാണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്? സൂര്യദേവനായ വിവസ്വാനാണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്. സൂര്യദേവനായ വിവസ്വാൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ആ വിവസ്വാൻ എന്ന് പറയുന്നത് ഒരു എന്താണത്? അതൊരു പേരാണ്. സൂര്യദേവൻ എന്ന് പറയുന്നത് എന്താണ്? അതൊരു സ്ഥാനമാണത്. അത് സൂര്യദേവൻ എന്ന് പറയുന്നൊരു സ്ഥാനമാണ്. വിവസ്വാൻ എന്ന് പറയുന്നത് ഒരു പേരാണ്. കാരണം അന്നത്തെ സമയത്ത് സൂര്യദേവൻ ആരായിരുന്നു? വിവസ്വാൻ ആയിരുന്നു. അന്നത്തെ സൂര്യദേവന് ഞാനിത് ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറഞ്ഞു. വിവസ്വാൻ ആർക്ക് പറഞ്ഞു? മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിനും മനു ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ പറയാം, ഇപ്പൊ ഇന്നത്തെ പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി ആണെന്ന് പറയുന്നത് പോലെ അന്നത്തെ സൂര്യദേവനായിരുന്നു വിവസ്വാൻ. അപ്പൊ ഈ സൂര്യദേവൻ എന്ന് പറയുന്നതും അഗ്നിദേവൻ, വരുണദേവൻ, ഈ ഗണപതി എന്നൊക്കെ പറയുന്നത് എന്താണ്? അതൊക്കെ ഒരു സ്ഥാനമാണ്. അവരുടെയൊക്കെ പേരുകള് വേറെ ആയിരിക്കും. അപ്പൊ ഇവരിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതായത് സ്ഥാനമാണ് നമ്മൾ ഈ പറയുന്ന സൂര്യൻ എന്ന് പറയുന്നതും ചന്ദ്രൻ എന്ന് പറയുന്നതും. അതൊക്കെ ഓരോ സ്ഥാനങ്ങളാണ്. നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാം. അപ്പൊ അന്നത്തെ സൂര്യദേവനായിട്ടുള്ള വിവസ്വാന് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. വിവസ്വാൻ അത് മനുഷ്യവംശ പിതാവായിട്ടുള്ള മനുവിന് ഉപദേശിച്ചു. മനു അത് ഇക്ഷ്വാകുവിനും ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു.
മനു ഇഷ്ടാഗിനും ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് അന്ന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കാനായിട്ട് കാരണം എന്താണ്? അന്നത്തെ എല്ലാ ഗ്രഹങ്ങളിലും ഭരണകർത്താക്കളായിട്ടുള്ള രാജാക്കന്മാർക്ക് എന്ത് വേണമായിരുന്നു? ഗ്രഹത്തിൽ വസിക്കുന്നവരുടെ സംരക്ഷണത്തിനായിട്ട് ശാസ്ത്രങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ആ ശാസ്ത്രങ്ങൾ അനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? അന്നത്തെ രാജാക്കന്മാരെല്ലാം പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടായിരുന്നു എന്ത് ചെയ്തത്? ആ ഒരു ശാശ്വത ബന്ധം പുലർത്തി പോരാനായിട്ടും എല്ലാതും നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ശാസ്ത്രത്തിനനുസരിച്ച് വേദവിധിയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമാണ് ഇവർ പ്രവർത്തിച്ചിരുന്നത്. അതിനു വേണ്ടിയിട്ടായിരുന്നു ഭഗവാൻ ആർക്ക് ഉപദേശിച്ചു കൊടുത്തത്? ഇവർക്ക് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചതിരുന്നിട്ട്? പിന്നെ അതിന് എന്ത് സംഭവിച്ചു? ഏവം പരമ്പരാ പ്രാപ്തം ഇമം രാജർഷയോ വിദുഹു സകാലേ നേഹ മഹതാ യോഗോ നഷ്ടാ പരം തപ. അങ്ങനെ ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ ശരിയായി മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. അതിനുശേഷം എന്താ സംഭവിച്ചത്? ആ ശൃംഖലയ്ക്ക് എന്ത് പറ്റി? ആ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി, അതിന് നഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നതിന് മുമ്പിൽ തന്നെ സൂര്യദേവനായി വിവസ്വാൻ ഉപദേശിച്ചു കൊടുത്തിരുന്നു. വിവസ്വാൻ അത് മനുവിന് നൽകി. മനു എന്ത് ചെയ്തു? മനുഷ്യവംശ പിതാവായ മനു സ്വന്തം പുത്രനായിട്ടുള്ള ഇഷ്വാകുവിനും അത് ഉപദേശിച്ചു. അപ്പൊ ഇഷ്വാകു മനുവിന്റെ പുത്രനാണ്. ആ മനുവിന്റെ പുത്രനും ഇത് ഉപദേശിച്ചു കൊടുത്തു. പക്ഷെ അതിനുശേഷം എന്ത് സംഭവിച്ചു? അതിന് നാശം സംഭവിച്ചു. ആ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ വന്നു കിട്ടിയ ആ ശാസ്ത്രം രാജർഷികള് ശരിയായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം എന്ത് സംഭവിച്ചു? പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോയി. കാലക്രമേണ അതിനെന്ത് സംഭവിക്കുകയാണ്? അപ്പൊ നഷ്ടപ്രായമായി, അത് നഷ്ടപ്പെട്ടു പോയി. അത് നഷ്ടം സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഭഗവത്ഗീതയുടെ ചരിത്രം. ത്രേതായുഗത്തിന്റെ ദൈർഘ്യം എന്താണ്? 12 ലക്ഷം വർഷമാണ് ത്രേതായുഗത്തിന്റെ ദൈർഘ്യം. ദ്വാപരയുഗം പറയുന്നത് 8 ലക്ഷം വർഷം. കലിയുഗം വന്നത് 4,32,000 വർഷം. ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ശിഷ്യനായ വിവസ്വാന് ഗീത ഉപദേശിക്കുന്നത് 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പ്. 12,04,00,000 വർഷങ്ങൾക്ക് മുമ്പാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ശിഷ്യനായിട്ടുള്ള വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നത്. മഹാഭാരത ശാന്തി പർവം. ത്രേതായുഗാദൗ ച തതോ വിവസ്വാൻ മനവേ ദാദൗ മനുശ്ച ലോകവൃത്യർത്ഥം സൂതായേക്ഷാഗവേദദൗ ഗുണാച കഥിതോ വ്യാപലോകാന വസ്തിതഃ. ഭഗവാനുമായുള്ള ബന്ധത്തിന്റെ ഈ ശാസ്ത്രം ത്രേതായുഗ ആരംഭത്തിൽ വിവസ്വാൻ മനുവിന് നൽകി. മനുഷ്യവംശ പിതാവായ മനു സ്വന്തം പുത്രനായിട്ടുള്ള ഇഷ്വാകുവിനെ അത് ഉപദേശിച്ചു. ഭൗമഗ്രഹത്തിന്റെ രാജാവും ശ്രീരാമചന്ദ്രൻ പിറന്ന രഘുവംശത്തിന്റെ പൂർവികനുമായിരുന്ന ആര്? ഇഷ്വാകു. അങ്ങനെ ഇഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത സമൂഹത്തിൽ നിലനിൽക്കുന്നു. അപ്പൊ ഇഷ്വാകു രാജാവിന്റെ സമയത്ത് തന്നെ ഭഗവത്ഗീത എവിടെ ഉണ്ടായിരുന്നു? ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നാണ്, മനുഷ്യ സമൂഹത്തില് ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. വെറുതെ അറിയാനായിട്ടാണിത്. മനു തന്റെ പുത്രനും ശിഷ്യനുമായിട്ടുള്ള ഇഷ്വാകുവിന് ഗീത ഉപദേശിച്ച് നൽകിയത് 20,05,000 വർഷങ്ങൾക്ക് മുമ്പ്. അങ്ങനെ ഇഷ്വാകു മഹാരാജാവിന്റെ കാലം മുതൽക്കേ ഭഗവത്ഗീത സമൂഹത്തിൽ നിലനിൽക്കുന്നു. ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം കാലക്രമേണ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോവുകയും നഷ്ടപ്രായമാവുകയും ചെയ്തു. 5000 വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ അത് വീണ്ടും അർജുനന് ഉപദേശിച്ചു. അപ്പൊ 5000 വർഷങ്ങൾ കൊണ്ട് വീണ്ടും അത് അടുത്ത ആള്, അതായത് ഭഗവാൻ അർജുനൻ ഉപദേശിച്ചു കൊടുക്കാണ്. സ ഏവായം മയേ തേത്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഖേദദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ടാണ് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അപ്പൊ നീ എന്റെ ഭക്തനാണ്, അതുപോലെ തന്നെ മിത്രവുമാണ്. അതുകൊണ്ടാണ് നിനക്ക് ഞാൻ എന്ത് പറഞ്ഞു തരുന്നത്? ഭഗവത്ഗീത ഉപദേശിച്ചു തരാനായിട്ട്. കാരണം ഈ ഒരു ഗുപ്തജ്ഞാനം ഗ്രഹിക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? നിനക്കുണ്ട്. അപ്പൊ ഭഗവത്ഗീത ഗ്രഹിക്കാനുള്ളൊരു കഴിവ് എന്താണ്? ഭഗവത്ഗീത ഗ്രഹിക്കാൻ വേണ്ട യോഗ്യത എന്താ പറഞ്ഞത് ഭഗവാൻ? ഭഗവത്ഗീത ഗ്രഹിക്കാൻ വേണ്ട യോഗ്യത എന്താ ഇപ്പോൾ ഭഗവാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഭക്തനും മിത്രനുമായിരിക്കണം. ഭക്തനും മിത്രവുമായിരിക്കണം. ഭക്തി ഉണ്ടാവണം, ഭഗവാന്റെ സുഹൃത്തും ആയിരിക്കണം. ഭഗവാന്റെ സുഹൃത്തും ഭക്തനും മിത്രം എന്ന് പറഞ്ഞാൽ അതുള്ള എന്താ അർത്ഥാക്കണത്? ഭക്തൻ എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാന്റെ ഭക്തനായിരിക്കണം. ഭക്തനായിരിക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഭക്തൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ആളാണ്?
ഭക്തൻ എങ്ങനെയായിരിക്കണം ഭഗവാന്റെ? സുഹൃത്ത്. ഭക്തൻ സുഹൃത്തായിരിക്കണം. സുഹൃത്തും ഭക്തനും എന്നല്ല പറഞ്ഞു, മിത്രവുമായിരിക്കണം, ഭക്തനായിരിക്കണം. ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും? എപ്പോഴും ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്ന, ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുക, എല്ലാം സമർപ്പിച്ച് ഭഗവാനെ സമർപ്പിക്കുക. ഭക്തന്മാര്. മിത്രം എങ്ങനെയായിരിക്കും ഭഗവാൻ? ഒരു മിത്രം എങ്ങനെയാണ്? എല്ലാ കാര്യങ്ങളും ഭഗവാനോട് വിനിമയം നടത്തിയിട്ട് എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്ന ആള്. അതെ. സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോ എന്താണ്? സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോ നമുക്കറിയാം അല്ലെ, ഹൃദയം പങ്കുവയ്ക്കുന്ന അല്ലെ, ഒരു സുഹൃത്താണല്ലേ. അപ്പൊ പറഞ്ഞ് നമ്മൾ തമ്മിലുള്ള ഒരു ബന്ധം അങ്ങനെയായിരിക്കും. ഇപ്പൊ സുഹൃത്തുക്കൾ എങ്ങനെയായിരിക്കും? അവർ തമ്മിലുള്ള ഒരു ബന്ധം അങ്ങനെയായിരിക്കും അല്ലെ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നത് എല്ലാതും നമ്മൾ പറയും. അതേപോലെ തന്നെ നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മൾ അനുസരിക്കും. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും. അതാണ് സുഹൃത്തുക്കൾ. മിത്രം എന്ന് പറയുമ്പോൾ അങ്ങനെയായിരിക്കും. ഭക്തൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഏത് സമയത്തും എപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ ഭക്തനാണെങ്കിൽ ഭഗവാനെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കും. ഭഗവാന് വേണ്ടിയിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് ഭക്തന്മാര്. അപ്പൊ അർജുനൻ എങ്ങനെയാണ്? അർജുനൻ ഏത് സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഭഗവാന്റെ സുഹൃത്തുമാണ്. അപ്പൊ ഈ രണ്ട് യോഗ്യതകളും ഉള്ളവർക്കാണ് എന്ത് ഗ്രഹിക്കാൻ സാധിക്കുന്നത്? ഈ ഭഗവത്ഗീത, ഈ അതീന്ദ്രിയ ജ്ഞാനം ഗ്രഹിക്കാനായിട്ട്, ഗുപ്തജ്ഞാനം ഗ്രഹിക്കാനായിട്ട് കഴിവുള്ളത്. അർജുന ഉവാച. അപ്പൊ അർജുനൻ എന്താ ചോദിക്കുന്നത്? അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതത് വിജാനീയം ത്വമാദോ പ്രോക്തവാനിതി. അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പൊ ഇവിടെ അർജുനൻ എന്താ ചോദിച്ചത്? വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെയാണ് മനസ്സിലാക്കുക? അർജുനൻ ആരാണെന്ന് പറഞ്ഞു? ഭഗവാന്റെ ഭക്തനാണെന്ന് പറഞ്ഞു നമ്മളിപ്പോ തന്നെ അല്ലെ. അപ്പൊ ഭക്തൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയുള്ള ആളാണ്? ഭഗവാൻ പറയുന്നത് അതേപടി അനുസരിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ വിശ്വസിക്കുന്ന വ്യക്തി ആയിരിക്കും ആര്? ഭക്തന്മാര്. ഗുരുവും ശിഷ്യനും തമ്മിൽ അങ്ങനെ തന്നെയല്ല. അപ്പൊ ഭഗവാൻ എന്താണോ പറയുന്നത് അത് അതേപടി അനുസരിക്കായിരിക്കും ഭക്തൻ. അങ്ങനെയായിരിക്കും ഭക്തന് വേറൊരു കാര്യമില്ല. ഭഗവാൻ എന്ത് ചെയ്യാൻ പറഞ്ഞോ അത് ചെയ്യാം. ഭഗവാന് വേണ്ടിയിട്ടാണ് എല്ലാം ചെയ്യുന്നത്. പക്ഷെ ഇവിടെ എന്താണ് പറഞ്ഞത്? പിന്നെ അർജുനന്റെ ഗുരുവാണ് ആര്? ഭഗവാൻ ഇവിടെ അല്ലെ. അർജുനനും ഭഗവാനും തമ്മിലുള്ള ബന്ധം ഇപ്പൊ എന്താണ്? സുഹൃത്ത് ബന്ധമാണ്. ഇപ്പൊ ഏത് ബന്ധത്തിലാണ് നിൽക്കുന്നവര് രണ്ടുപേരും? ഗുരുവായിട്ടാണ്. കാരണം നമ്മൾ പറഞ്ഞില്ലേ, രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞു അർജുനൻ ഭഗവാനെ ഗുരുവായിട്ട് സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അർജുനന്റെ ഗുരുവാണ് ഇപ്പൊ ഭഗവാൻ. അപ്പൊ ഗുരുവാണെങ്കിൽ ഒരു ശിഷ്യന്റെ ഡ്യൂട്ടി എന്താണ്? ഗുരു എന്താണോ പറയുന്നത് അത് ശിരസാ വഹിക്കുക, അത് മുഴുവൻ അനുസരിക്കുക എന്നുള്ളതാണ് ആരുടെ ഉത്തരവാദിത്തം? ശിഷ്യന്റെ ഉത്തരവാദിത്തം. എന്നിട്ടും അർജുനൻ ഒരു ഉത്തമ ശിഷ്യനും കൂടിയാണ് ഭഗവാന്റെ. എന്നിട്ട് ശിഷ്യനായിട്ടും അർജുനൻ എന്താണ് ഇവിടെ ഭഗവാനോട് ചോദിക്കുന്നത്? വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അദ്ദേഹത്തിന് ഉപദേശം നൽകി എന്നത് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? അപ്പോൾ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത് എന്താണ്? വിവസ്വാൻ ഇതിനു മുന്നാണ് ജനിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങ് എപ്പോഴാണ്? ദ്വാപരയുഗത്തിലാണ്. പിന്നെ എനിക്ക് എങ്ങനെയാണ് മനസ്സിലാകുന്നത് അങ്ങ് ഈ നൽകിയെന്ന് പറയുന്നത്, ഈ ഉപദേശം നൽകിയെന്ന് പറയുന്നത് എനിക്ക് എങ്ങനെ മനസ്സിലാക്കും എന്ന് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. എന്തിനാണ് ഭഗവാനോട് ഇങ്ങനെ ഒരു ചോദ്യം അർജുനൻ ചോദിക്കുന്നത്? ഉണ്ടോ ഐഡിയ ആർക്കെങ്കിലും? എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചോദ്യം അർജുനനോട് ഭഗവാൻ ചോദിച്ചിട്ടുണ്ടാവുക? നമുക്ക് മനസ്സിലാക്കാൻ, മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടി. മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടി. അതായത് നമ്മൾ എന്തിനാണ് ചോദിക്കുന്നത്? ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഭഗവാനെ കൊണ്ട് തന്നെ ആധികാരികമായിട്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് അതിന്റെ ബാക്കിലുള്ള രഹസ്യം എന്താണെന്ന്, സത്യം എന്താണെന്ന് ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. നമ്മളെ പോലുള്ളവർക്ക് നാളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അർജുനൻ ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. തന്റെ ഭക്തനായത് കൊണ്ടാണ് ഭഗവാൻ അർജുനൻ ഈ മഹത്തായ ശാസ്ത്രം പഠിക്കാൻ ആധികാരികമായി സ്വീകരിച്ചത്. ഭക്തന്മാരുടെ വ്യാഖ്യാനം സത്യം വെളിവാക്കുന്നു, അസുരന്മാരുടേത് നിഷ്പ്രയോജനങ്ങളാണ്. അസുരന്മാരാകട്ടെ കൃഷ്ണനെ പറ്റി എന്തെല്ലാമോ കെട്ടിച്ചമയ്ക്കുകയും വായനക്കാരെ കൃഷ്ണന്റെ ഉപദേശങ്ങളിൽ നിന്ന് വഴിതെറ്റിക്കുകയും ചെയ്യുന്നു. അസുരന്മാരാകട്ടെ കൃഷ്ണനെ പറ്റി എന്തെല്ലാമോ എഴുതിയിരിക്കുക വേണ്ടു അല്ലെ. അർജുനനിൽ നിന്ന് തുടങ്ങുന്ന ശിഷ്യ പരമ്പരയെ പിന്തുടരാൻ ശ്രമിക്കുകയും ഉത്കൃഷ്ടമായി ഭഗവത്ഗീതയിൽ നിന്ന് പ്രയോജനം നേടുകയും
ചെയ്യണം. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു അർജുനൻ ഭക്തനായതുകൊണ്ടാണ് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്തത്. കാരണം ഒരു ഭക്തന്റെ കയ്യിൽ കിട്ടുന്നതിന് പകരം ഒരു അസുരന്റെ കയ്യിലാണ് ഇത് കിട്ടുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എന്തായിട്ട് മാറും? അത് എല്ലാവരെയും വഴിതെറ്റിക്കാനാണ് കാരണമാകുന്നത്, നിഷ്പ്രയോജനം മാറുന്നാണ് പറയുന്നത്. സ്വയം ബോധ്യപ്പെടാൻ വേണ്ടിയല്ല അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് കൃഷ്ണനെ പരംപുരുഷനായ ഭഗവാനായി സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്ത അസുരന്മാർക്ക് വേണ്ടിയാണ് കൃഷ്ണനെ പറ്റി ഒന്നും അറിയാത്ത ഒരാളെ പോലെ അദ്ദേഹം ചോദിക്കുന്നത്. അപ്പൊ അർജുനൻ എന്തിനാ ഈ ഒരു ചോദ്യം ചോദിച്ചത്? അർജുനന് മനസ്സിലാകാൻ വേണ്ടിയിട്ടല്ല, ഭഗവാനെ വിശ്വസിക്കാത്തവർക്ക് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. കൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനും എല്ലാറ്റിന്റെയും ഉറവിടവും അതീന്ദ്രിയതയുടെ പരമകോടിയുമാണെന്ന് അർജുനന് വ്യക്തമായിട്ട് അറിയാം. അർജുനൻ അറിയാം ഭഗവാൻ ആരാണെന്ന്. പക്ഷെ ഒരു സാധാരണ മനുഷ്യന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. ഈ പ്രശ്ന നിവർത്തിക്കായി അതിനെക്കുറിച്ച് ആധികാരികമായി കൃഷ്ണനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണമെന്ന് ഉദ്ദേശിച്ചാണ് അർജുനൻ ഇങ്ങനെ ചോദിക്കുന്നത്. കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായി മാത്രം കരുതുന്നവരാണല്ലോ നിരീശ്വരവാദികൾ. അവരും അദ്ദേഹത്തിന്റെ അമാനുഷത്വം അംഗീകരിക്കും. കൃഷ്ണനെ ത്രിഗുണങ്ങൾക്ക് അധീനനായ വെറുമൊരു മനുഷ്യനായി കരുതുന്ന നിരീശ്വരരുടെ നിലപാടിനെ എതിർക്കാനുള്ള ഒരു ഉപായമാണ് ഭഗവത് ഭക്തനായ അർജുനന്റെ ഈ ചോദ്യം. അപ്പോ അർജുനൻ ഈ ഒരു ചോദ്യം ചോദിച്ചത് എന്തൊക്കെ കാരണം കൊണ്ടാണ്? ഒന്ന്, ഭഗവാനിൽ ഇല്ലാത്തവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അവരെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത്. പിന്നെ ഭഗവാനെ കുറിച്ച് എന്താണ് സാധാരണ മനുഷ്യന്മാർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആധികാരികമായിട്ട് ഭഗവാനെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം എന്നുള്ള ഒരു ഉദ്ദേശം അർജുനൻ ഉണ്ടായിരുന്നു. പിന്നെ അർജുനൻ എന്താണ് പറയാ, കൃഷ്ണനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണുന്ന നിരീശ്വരവാദികളുണ്ട്. അവർക്കും അദ്ദേഹത്തിന്റെ ആ ആമാനുഷികത്വം അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഭഗവാൻ ത്രിഗുണങ്ങൾക്ക് അധീനനാണ്, ഒരു സാധാരണ ഒരു മനുഷ്യനല്ല എന്ന നിലപാട് എല്ലാവരിലും ഉള്ള ഒരു ഭാവം ഉണ്ടല്ലോ, അത് മനസ്സിലാക്കാനായിട്ട്, അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അർജുനൻ ഈ ഒരു ചോദ്യം ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്താ ഉത്തരം പറഞ്ഞു കൊടുക്കുന്നത്? ബഹൂനീമേ ശ്രീ ഭഗവാനുവാച ബഹൂനീമേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേദാത പരം തപ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. അപ്പോ ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, നിനക്കതെല്ലാം ഓർക്കാൻ കഴിയുന്നില്ല, എനിക്ക് അതെല്ലാം ഓർമ്മിക്കാൻ സാധിക്കും. അപ്പൊ ഭഗവാനോട് അർജുനോട് പറഞ്ഞു കൊടുക്കാണ്, നമുക്ക് രണ്ടുപേർക്കും എന്താണ് കുറെ വർഷങ്ങൾ കഴിഞ്ഞുപോയി, അനേകം സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് താൻ ചെയ്ത കർമ്മങ്ങൾ കൃഷ്ണൻ ഓർക്കുന്നുണ്ട്. കൃഷ്ണനും അർജുനനും സ്വഭാവേന ശാശ്വതരാണെങ്കിലും അർജുനന് പൂർവ്വജന്മങ്ങൾ ഓർക്കാൻ സാധിക്കുന്നില്ല. ശരീരം മാറുന്നതോടു കൂടി ജീവാത്മാവിനെ മുൻജന്മ സ്മരണകൾ നഷ്ടപ്പെടുന്നു. അപ്പൊ അർജുനൻ എന്താ ഭഗവാനോട് പറഞ്ഞു കൊടുക്കണേ? എനിക്കും നിനക്കും കുറെ ജന്മങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ നിനക്കതൊന്നും ഓർക്കാൻ സാധിക്കുന്നില്ല, എനിക്കതെല്ലാം ഓർക്കാനുണ്ട്. കാരണം നമ്മുടെ ശരീരം മാറുന്നതോടുകൂടി ജീവാത്മാവിന് എന്താണ് മുൻ ജന്മത്തിന്റെ സ്മരണകളെല്ലാം നഷ്ടപ്പെടുന്നു. അതുകൊണ്ട് അർജുനന് ഒന്നും ഓർക്കാൻ സാധിക്കുന്നില്ല. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ശരീരത്തിന് യാതൊരു മാറ്റവും സംഭവിക്കുന്നില്ല. ഭഗവാൻ അതീന്ദ്രിയനായതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാതും അറിയാനായിട്ട് സാധിക്കും. ശാശ്വതനാണ് ഭഗവാൻ. രാമനായും നരസിംഹമായും മറ്റു പല അവതാരമൂർത്തികളായും ഭഗവാന്റെ അവതാരങ്ങൾ കുറെ വരുന്നുണ്ട് അല്ലെ. ഭഗവാൻ നിലകൊള്ളുന്ന അംശാവതാരങ്ങളായും നിലകൊള്ളുകയും കൃഷ്ണൻ എന്നറിയപ്പെടുകയും ശ്രീകൃഷ്ണ ഭഗവാനായി തന്നെ സ്വയം ആവിർഭവിക്കുകയും ചെയ്ത ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു. അപ്പൊ ഭഗവാന്റെ സന്തത സഹചാരികളാണ് അർജുനെ പോലുള്ള ഭക്തന്മാർ. ഭഗവാന്റെ അവതാര കാലത്ത് പല രൂപങ്ങളിലും ഭഗവത് സേവനം നിർവഹിക്കാനായി ഇങ്ങനെയുള്ളവര് ഭൂമിയിൽ പറക്കും. അക്കൂട്ടത്തിലൊരു ഭക്തനാണ് ആര്? അർജുനനും. അപ്പൊ അനേകായിരം വർഷങ്ങൾക്ക് മുമ്പ് ഭഗവാൻ വിവസ്വാൻ എന്ന സൂര്യദേവന് ഗീത ഉപദേശിക്കുമ്പോഴും അർജുനൻ മറ്റൊരു രൂപത്തിൽ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അർജുനൻ അന്നും ഉണ്ടായിരുന്നു, പക്ഷെ അർജുനന്റെ പേര് വേറെ ആയിരിക്കും, അർജുനന്റെ രൂപം വേറെ ആയിരിക്കും. പക്ഷെ അർജുനൻ അത് ഓർക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ശരീരം മാറുന്നതോടുകൂടി എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ഓർമ്മ നഷ്ടപ്പെട്ടു പോകാണ്. പക്ഷെ ഭഗവാൻ ഇതെല്ലാം ഓർക്കാൻ സാധിക്കുന്നതുകൊണ്ട് ഭഗവാൻ ഇതൊക്കെ അറിയുന്നുണ്ട്. ബ്രഹ്മസംഹിത ഭഗവാനെ അച്യുതൻ എന്ന് വിളിക്കുന്നു. അതായത് ഒരിക്കലും തെറ്റുപറ്റാത്തവൻ, ഭൗതിക സംഗമത്തിലും സ്വയം വിസ്മരിക്കാത്തവനാണ് ആര്? ഭഗവാൻ. ഭഗവാൻ എന്താണ്? ഒരിക്കലും തെറ്റുപറ്റുന്നില്ല. അതായത് ഭൗതികമായിട്ടുള്ള നമ്മൾ ഈ ഭൗതിക ലോകത്തിലേക്ക് വരുമ്പോ ത്രിഗുണങ്ങൾ ബാധിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ മലിനമാകപ്പെടാണ്. നമ്മളെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോകുന്നു. പക്ഷെ ഭഗവാൻ അതൊരിക്കലും സംഭവിക്കുന്നില്ല. ഭൗതിക സംഘത്തിലും ഭഗവാൻ എന്താണ്? സ്വയം വിസ്മരിക്കാത്തവനാണ്.
ഭഗവാൻ തന്റെ സച്ചിദാനന്ദ രൂപം ഒരിക്കലും മാറാത്തത് കൊണ്ട് അദ്ദേഹം എല്ലാം സ്മരിക്കുന്നു. അദ്വൈതമൂർത്തിയായ അവിടേക്ക് ആത്മാവും ശരീരവും ഒന്ന് തന്നെ. അദ്ദേഹത്തിനുമായി ബന്ധമുള്ളതെല്ലാം ആധ്യാത്മികമാണ്. അപ്പോ ഭഗവാന്റെ ശരീരം സച്ചിദാനന്ദ സ്വരൂപനാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മാറ്റമില്ലാത്തത് കൊണ്ട് അതിന് ശരീരവും ആത്മാവും എല്ലാം ഒന്ന് തന്നെയാണ്. അദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാതും ആധ്യാത്മികമാണ്. അതുകൊണ്ട് ഭഗവാനെല്ലാം ഓർക്കാൻ സാധിക്കുന്നു, അർജുനന് ഒന്നും ഓർക്കാനായിട്ട് സാധിക്കുന്നില്ല. അടുത്ത ശ്ലോകത്തിൽ എന്താ പറഞ്ഞ? അചോപി സന്യവ്യായാത്മാ ഭൂതാനാമീശ അജോപി സന്നവ്യായാത്മാ ഭൂതാനാമീശ്വരോപി സൻ പ്രകൃതിം സോമനിഷ്ഠായ സംഭവ്യാമാത്മമായയാ. എനിക്ക് പിറവിയില്ല. ഭഗവാനെ കുറിച്ചുള്ള അവതാരത്തിനെ പറ്റി പറയാണ്, ഭഗവാന്റെ അവതാരത്തെ കുറിച്ച് പറയാണ്. ഇവിടെ എന്താ പറയണത്? എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുകയുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പോ എനിക്ക് പിറവിയില്ല, എന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നുമില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. അപ്പൊ യുഗം തോറും ഭഗവാൻ അവതരിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ? ഭഗവാന്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഭഗവാൻ അവതരിക്കുന്നു. ഭഗവാന് പിറവിയില്ല, ഭഗവാന്റെ അതീന്ദ്രിയമായ ശരീരത്തിന് നാശം സംഭവിക്കുന്നില്ല, എല്ലാ ജീവജാലങ്ങൾക്കും അധിപതിയാണ് ഞാൻ. കാഴ്ചയിൽ ഒരു സാധാരണ മനുഷ്യനെ പോലെ ഇരുന്നാലും കഴിഞ്ഞു പോയ അസംഖ്യ ജന്മങ്ങളിലെ സംഭവങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മിക്കാൻ കഴിയും. മറിച്ച് സാധാരണ മനുഷ്യനെ മണിക്കൂറുകൾക്ക് മുമ്പ് താൻ ചെയ്തത് എന്തെന്ന് പോലും ഓർമ്മിക്കാനായിട്ട് കഴിയില്ല. സ്വന്തം രൂപത്തിൽ താൻ അവതരിക്കുന്നു എന്ന് ഭഗവാൻ പ്രസ്താവിക്കുന്നു. സാധാരണ ജീവാത്മാക്കളെ പോലെ ഭഗവാൻ ഒരു ശരീരം വിട്ടു മറ്റൊന്നിലേക്ക് മാറുന്നില്ല. ഭക്തരായ ജീവാത്മാക്കൾക്ക് ഈ ജന്മത്തിലുള്ള ശരീരമല്ല അടുത്ത ജന്മത്തിൽ. ഭൗതിക ലോകത്തിൽ ജീവന് സ്ഥിരമായ ഒരു ശരീരമില്ല. അപ്പോ ഭൗതിക ലോകത്തിൽ ശാശ്വതവും ആദ്യവുമായ തന്റെ രൂപത്തിൽ ദ്വിഭുജങ്ങളോടെയും ഓടക്കുഴലേന്തിയും കൊണ്ട് അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. പ്രാപഞ്ചിക മാലിന്യങ്ങളെ ഏശാത്ത അദ്ദേഹത്തിന്റെ അനശ്വര ശരീരമാണത്. അതേ അതീന്ദ്രിയാകാരത്തോടെയാണ് ആവിർവഹിക്കുന്നതെങ്കിലും സർവ്വലോകാധിപതിയാണെങ്കിലും അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനെ പോലെ പിറന്നതായി തോന്നിക്കുന്നു. സൂര്യൻ സ്വസ്ഥാനത്ത് തന്നെയാണ് എപ്പോഴും. വികലങ്ങളായ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പോരായ്മകൾ കൊണ്ടാണ് ആകാശത്ത് ഉദിച്ചതായും പിന്നെ മറഞ്ഞതായും നമുക്ക് തോന്നുന്നത്. അജനാണെങ്കിലും ഭഗവാൻ അസംഖ്യ രൂപങ്ങൾ കൈക്കൊള്ളുന്നത് പോലെ തോന്നിക്കുന്നുവെന്ന് വേദങ്ങളും സ്ഥിരീകരിക്കുന്നു. അദ്ദേഹം പിറവിയെടുക്കുന്നെന്ന് തോന്നിക്കുമ്പോഴും തന്റെ യഥാർത്ഥ സ്വരൂപത്തിന് മാറ്റം വരുന്നില്ലെന്ന് വേദങ്ങളെ തുടർന്ന് മറ്റു വിശിഷ്ട ഗ്രന്ഥങ്ങളും ഊന്നി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ പറഞ്ഞ് നമ്മൾ അവതരിക്കാണ് പറഞ്ഞല്ലേ, ഭഗവാൻ എനിക്ക് പിറവിയില്ല, അതീന്ദ്രിയമായ ശരീരത്തിന് നാശം നേരിടുന്നില്ല, ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും ആദിമവും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ കാഴ്ചയിൽ ഒരു സാധാരണ മനുഷ്യനെ പോലെയാണെങ്കിലും കഴിഞ്ഞുപോയ അസംഖ്യം ജന്മങ്ങളിലെ സ്വഭാവങ്ങൾ അദ്ദേഹത്തിന് ഓർമ്മിക്കാനായിട്ട് കഴിയും. പക്ഷെ നമുക്ക് സാധാരണ നമ്മളെ പോലുള്ളവർക്ക് മനുഷ്യർക്ക് ഇപ്പൊ ഒരു 5 മിനിറ്റ് മുന്നേ നമ്മൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനായിട്ട് സാധിക്കണമെന്നില്ല. നമ്മളാലോചിക്കും എന്താണ് ചെയ്തതെന്ന്. എക്സാക്റ്റ് ആയിട്ട് നമുക്ക് എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ് മുന്നേ എന്താ ചെയ്തത്, അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ട് ബുദ്ധിമുട്ടാണ്, ഓർമ്മിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ എന്താണ് സാധാരണ മനുഷ്യർക്ക്, ഭഗവാനാണെങ്കിലോ ഇന്നലെ നടന്നതും ഇന്ന് നടന്നതും നാളെ നടക്കാൻ പോകുന്നതുമായിട്ട് എല്ലാ കാര്യങ്ങളും ഭഗവാന് അറിയാനായിട്ട് സാധിക്കും. സ്വന്തം രൂപത്തില് ഭഗവാൻ അവതരിക്കുന്നു എന്നാ പറയണല്ലേ. അപ്പൊ സാധാരണ ജീവാത്മാക്കളെ പോലെയല്ല ഭഗവാന്റെ ശരീരം. ഭഗവാന്റെ ശരീരം, നമ്മുടെ ശരീരം വിട്ടിട്ട് ഒരു ശരീരം വിട്ട് മറ്റൊരു ശരീരത്തിലേക്ക് പോകുമ്പോ നമ്മൾക്ക് എല്ലാ ഓർമ്മകളും നഷ്ടമാകുന്നു. നമ്മള് എന്തായാലും ഈ ഭൗതിക ലോകത്തിൽ എന്ത് ചെയ്തേ പറ്റൂ? ജീവന് സ്ഥിരമായിട്ടൊരു ശരീരം ഉണ്ടാവില്ല, അത് അടുത്തടുത്ത ശരീരങ്ങളിലേക്ക് നമ്മൾ മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന്റെ ശരീരം ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകുന്നില്ല, അത് അതീന്ദ്രിയമാണ്. പിന്നെ ഭഗവാൻ ഭൗതിക ലോകത്തില് ഭഗവാൻ എങ്ങനെ അവതരിച്ചത്? ഓടക്കുഴലേന്തിട്ട് ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള രൂപത്തില്, ശ്യാമസുന്ദര രൂപത്തിലാണ് ഭഗവാൻ അവതരിച്ചത്. പക്ഷെ നമുക്ക് കാഴ്ചയിൽ സാധാരണ ഒരു മനുഷ്യനെ പോലെ കാണുന്നു തോന്നെങ്കിലും ഭഗവാൻ ആരാണ്? ഭഗവാൻ അനശ്വരനാണ്. സൂര്യന്റെ സ്വസ്ഥാനത്ത് തന്നെയാണ് സൂര്യൻ എപ്പോഴും നിൽക്കുന്നത്. പക്ഷെ നമ്മളെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നോക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്? നമുക്കത് ഉദിച്ചതായിട്ടും പിന്നെ മറിഞ്ഞതായിട്ടൊക്കെ നമുക്ക് തോന്നുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ പോരായ്മയാണ്. പക്ഷെ സൂര്യന് മാറ്റം വരുന്നില്ല, അത് അവിടെ തന്നെ നിൽക്കാണ്. അതുപോലെ തന്നെ ഭഗവാൻ അജനാണെങ്കിലും അനേകം രൂപങ്ങൾ കൈക്കൊള്ളുന്ന പോലെ തോന്നിക്കുന്നു എന്ന് വേദങ്ങളും സ്ഥിരീകരിക്കുന്നു. അദ്ദേഹം പിറവിയെടുക്കുന്നു എന്ന് തോന്നിക്കുമ്പോഴും തന്റെ യഥാർത്ഥ സ്വരൂപത്തിന് ഒരിക്കലും മാറ്റം സംഭവിക്കുന്നില്ല എന്നുള്ളത് വേദങ്ങളിലും പറയുന്നുണ്ട്. യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സജാമ്യഹം.
എപ്പോൾ ഇവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എപ്പോൾ അധർമ്മം തഴച്ചു വളരുന്നുവോ, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു ഹേ ഭാരത. അപ്പൊ ഭഗവാൻ എപ്പോഴൊക്കെ അവതരിക്കുന്നത്? ഭഗവാൻ അവതരിക്കുന്നത് എപ്പോഴാണോ ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം നേരിടുന്നത്, എപ്പോഴാണോ അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഭഗവാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. ധർമ്മത്തിന്റെ ആചരണത്തിന് ക്ഷയം സംഭവിക്കുമ്പോഴും അധർമ്മം തഴച്ചു വളരുമ്പോഴും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ധർമ്മം നിലനിൽക്കാന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഭഗവാൻ അവതരിക്കും. യഥാർത്ഥ ധർമ്മത്തിന് ഹാനി തട്ടുകയോ അധർമ്മത്തിന് ഒരു മിനിറ്റ് ഹരേ കൃഷ്ണ. യഥാർത്ഥ ധർമ്മത്തിന് ഹാനി തട്ടുകയോ അധർമ്മത്തിന് പ്രാബല്യം കൂടുകയോ ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം സ്വഭീഷ്ടപ്രകാരം ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നു. വേദോദിത്ത ആചാരങ്ങൾ ശരിക്കും അനുഷ്ഠിക്കാതെ വരുമ്പോൾ മനുഷ്യർ അധർമ്മികളാകും. വേദങ്ങൾ ബ്രഹ്മാവിനെ ഹൃദയത്തിൽ ഭഗവാൻ ഉപദേശിച്ചവയാണ്. അതുകൊണ്ട് ധർമ്മ പ്രമാണങ്ങൾ ഭഗവത് ആജ്ഞകളാണെന്ന് വരുന്നു. അപ്പോ നമ്മൾ എന്താ പറഞ്ഞത്? ഭഗവാൻ എപ്പോഴാ വരുന്നത്? ധർമ്മത്തിന് ഹാനി സംഭവിക്കുമ്പോ, ധർമ്മത്തിന് ക്ഷയം സംഭവിക്കുമ്പോ, അധർമ്മം തഴച്ചു വളരുമ്പോ ഭഗവാൻ അവതരിക്കുന്നു എന്നാ പറയുന്നത് അല്ലെ. അപ്പൊ വേദത്തില് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങള് അത് നമ്മൾ ശരിക്കും ആചരിക്കാതെ ആയിരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് വരുന്നത്? നമ്മൾ അധർമ്മികളാകുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു വിവസ്വാന് ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. അവിടെ ആ ഗ്രഹത്തിലുള്ളവര് അവരെ ഈ രാജാവാണല്ലേ, അപ്പൊ രാജാവ് ആയതുകൊണ്ട് തന്നെ അവരെ ധർമ്മത്തിനനുസരിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവിടെ അതിനു വേണ്ടിയിട്ടാണ് അവർക്ക് പറഞ്ഞു കൊടുത്തത്. അതേപോലെ തന്നെ ഈ വേദത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അനുസരിക്കാതെ വരുമ്പോഴാണ് നമ്മൾ എന്ത് വരുന്നത്? നമ്മൾ അധർമ്മികളായിട്ട് മാറുന്നത്. വേദങ്ങൾ ബ്രഹ്മാവിന് ഹൃദയത്തിൽ ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തു. അതുകൊണ്ട് എന്താ പറയുക, ആ ധർമ്മ പ്രമാണങ്ങൾ ഭഗവത് ആജ്ഞകളാണ്. ഇതെല്ലാം ആരാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. ഭഗവാന്റെ ആജ്ഞയാണ് ഇതെല്ലാം. മൃഗബലി ചെയ്യാമെന്ന് വേദവിധിയുണ്ട്. എന്നാൽ ആസുര സ്വഭാവമുള്ളവർ വേദാനുസൃതങ്ങളായ നിബന്ധനകൾ അനുസരിക്കാതെ ഇത് ചെയ്യാൻ തുടങ്ങി. ഈ അസംബന്ധം നിരോധിക്കാനും വൈദികമായ അഹിംസാധർമ്മം നിലനിർത്താനുമായി ശ്രീബുദ്ധൻ അവതരിച്ചു. അപ്പൊ ഭഗവാന്റെ ശ്രീബുദ്ധ അവതാരം എപ്പോഴാ വന്നെന്ന് പറയാണ്. മൃഗബലി ചെയ്യാനും വേദവിധിയിൽ പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ആസുര സ്വഭാവത്തിലുള്ളവർ എന്ത് ചെയ്യാൻ തുടങ്ങി? അവര് വേദാനുസൃതങ്ങളായ നിബന്ധനകൾ അനുസരിക്കാതെ, അതിൽ പറഞ്ഞിരിക്കുന്ന നിബന്ധനയ്ക്ക് അനുസരിക്കാതെ അത് ചെയ്യാൻ തുടങ്ങിയപ്പോ അത് നിരോധിക്കാനായിട്ടാണ് ഭഗവാന്റെ അവതാരം ഏത് വന്നിരിക്കുന്നത്? ഭഗവാന്റെ ശ്രീബുദ്ധ അവതാരം വന്നത്. ജനങ്ങളെ ഈശ്വരാവബോധത്തിലേക്കും ധാർമ്മിക പ്രമാണങ്ങൾ അനുസരിക്കുന്നതിലേക്കും നയിക്കാൻ ചിലപ്പോൾ ഭഗവാൻ സ്വയം അവതരിക്കും. അപ്പൊ അതേപോലെ തന്നെ ഭഗവാൻ അവതരിക്കുന്ന എപ്പോഴാണ്? ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാതെ വരുമ്പോ അതിലേക്ക് ജനങ്ങളെ നയിക്കാൻ വേണ്ടിയിട്ട്, അനുസരിപ്പിക്കുന്നതിനായിട്ട് ആരും വരുന്നുണ്ട്? ഭഗവാൻ അവതരിക്കാം. തന്റെ വിശ്വാസനായ പ്രതിനിധിയായിരിക്കും ചിലപ്പോൾ അയക്കുന്നത്. ചിലപ്പോൾ അദ്ദേഹം യഥാർത്ഥ രൂപം മറച്ചു വെച്ചുകൊണ്ടും അവതരിക്കുന്നു. അപ്പോ ചിലപ്പോ ഭഗവാൻ നേരിട്ട് അവതരിക്കും, അതല്ലെങ്കിൽ എന്താണ്, ഭഗവാന്റെ ആരെങ്കിലും പ്രതിനിധികളായിരിക്കും വരുന്നത്. എങ്കിലും ഭഗവാൻ അവതരിച്ചുകൊണ്ടേയിരിക്കും. എന്താണ്? ധർമ്മം എപ്പോഴാണോ ആ ക്ഷയം സംഭവിക്കുന്നത്, അധർമ്മം തഴച്ചു വളരുന്നത്, അപ്പൊ ഭഗവാൻ അവതരിക്കും. അർജുനനും അതുപോലെ ആത്മോത്കർഷം നേടിയവർക്കുമാണ് ഭഗവത്ഗീത തത്വങ്ങൾ ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്. അവതാരങ്ങളുടെ ഉദ്ദേശം എല്ലായിടത്തും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരുടെയും ഉദ്ദേശം എന്താണ്? ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എല്ലാം ഉദ്ദേശം. പക്ഷെ എവിടെയായാലും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. എന്ത്? ജനങ്ങളെ ഈശ്വരാവബോധത്തിലിട്ട് കൊണ്ടുവരാന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. പക്ഷെ ഭഗവാൻ എന്തായാലും അവതരിക്കുന്നതാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഭക്തരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായിട്ട് യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാൻ അവതരിക്കുന്ന കാര്യം എന്തിനൊക്കെയാണ്? ഒന്ന് ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ,
രക്ഷിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. 3 കാര്യം പറഞ്ഞത് അല്ലെ. ഭക്തന്മാരെ രക്ഷിക്കുക, ദുഷ്കൃതികളെ നിഗ്രഹിക്കുക, ധർമ്മത്തെ പുനഃസ്ഥാപിക്കുക. ഈ 3 കാര്യത്തിനാണ് ഭഗവാൻ അവതരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ ധാർമ്മികനല്ലെങ്കിൽ കൂടി പരിപൂർണമായി കൃഷ്ണാവബോധം നേടിയിരുന്നാൽ അയാളെ സാധു എന്ന് പറയാനായിട്ട് സാധിക്കും. ഇപ്പൊ പ്രത്യക്ഷത്തിൽ നമുക്ക് ധാർമ്മികനല്ലെന്ന് തോന്നാം, പക്ഷെ പരിപൂർണമായിട്ട് കൃഷ്ണാവബോധം നേടിയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ അയാളെ നമുക്ക് സാധു എന്ന് പറയാനായിട്ട് സാധിക്കാം. ദുഷ്കൃതം എന്ന പദം കൃഷ്ണാവബോധത്തെ അവഗണിക്കുന്നവർക്ക് യോജിച്ചതാണ്. ദുഷ്കൃതം എന്ന് പറഞ്ഞാല് കൃഷ്ണാവബോധത്തെ അവഗണിക്കുന്നവർക്ക്, ദുഷ്കർമ്മകാരികൾ, ദുഷ്കർമ്മ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരെയാണ് സൂചിപ്പിക്കുന്നത്. പഠിപ്പോ സംസ്കാരമോ ഇല്ലെന്നിരിക്കലും 100% കൃഷ്ണാവബോധം സിദ്ധിച്ച മനുഷ്യൻ സാധുവാണ്. രാവണനെയും കംസനെയും എന്ന പോലെ അവരെ സംഹരിക്കാൻ ഭഗവാന് സ്വയം ആവിർഭവിക്കണമെന്നില്ല. അപ്പൊ ഇവരൊക്കെ വധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ അവതരിച്ചിട്ടുണ്ടായിരുന്നു, രാവണനെയും കംസനെയൊക്കെ വധിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതേപോലെ ഭഗവാന് സ്വയം ആവിർഭവിക്കണമെന്നില്ല. അസുരന്മാരിൽ നിന്ന് എപ്പോഴും ഉപദ്രവം ഏൽക്കുന്ന തന്റെ ശുദ്ധ ഭക്തന്മാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയാണ് വിശേഷിച്ചും ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്തിനാ അവതരിക്കുന്നത്? ഇപ്പൊ നമ്മൾ പറഞ്ഞു, അസുരന്മാരെ എന്താ പറയാ വധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം ആവിർഭവിക്കണമെന്നില്ല, സ്വയം വരണമെന്നില്ല. പക്ഷെ ഭക്തന്മാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ശുദ്ധ ഭക്തന്മാരെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. കൃഷ്ണൻ ജനിക്കുമെന്ന് കംസൻ അറിഞ്ഞത് കാരണം കംസനെ കൊല്ലാൻ എന്നതിനേക്കാൾ ദേവിയെ മോചിപ്പിക്കാനാണ് കൃഷ്ണൻ അവതരിച്ചത്. അങ്ങനെ 2 കാര്യവും നടന്നു. അതുകൊണ്ടാണ് ഭക്തരെ രക്ഷിക്കാനും അസുര സംഹാരത്തിനുമായി ഭഗവാൻ വിവിധങ്ങളായ അവതാരങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പൊ കൃഷ്ണൻ അവതരിക്കുന്നു എന്ന് പറഞ്ഞപ്പോ എന്താണ്, കംസൻ കൊല്ലാൻ നോക്കിയില്ലേ? അപ്പൊ കംസൻ പറഞ്ഞപ്പോ എന്താണ്, കംസനെ കൊല്ലുന്നതിനേക്കാളും പ്രാധാന്യം കൊടുത്തത് എവിടെയാണ്? ദേവകിയെ മോചിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഭഗവാൻ പ്രാധാന്യം കൊടുത്തത്. അങ്ങനെ 2 കാര്യം നടന്നു. ഭക്തനെ രക്ഷിക്കുകയും ചെയ്തു, പിന്നെന്താണ്, ദുഷ്ടനെ നിഗ്രഹിക്കുകയും ചെയ്തു. ദൈവിക സാമ്രാജ്യത്തിൽ നിന്ന് പ്രപഞ്ചത്തിൽ ആവിർഭവിക്കുന്നതാണ് അവതാരം. അങ്ങനെ ആവിർഭവിക്കുന്ന വ്യക്തിഗതനായ ഈശ്വരന്റെ ആ രൂപത്തെ അവതാരം എന്ന് പറഞ്ഞപ്പോ ഈ ദൈവികമായിട്ടുള്ള സാമ്രാജ്യത്തിൽ നിന്ന് പ്രപഞ്ചത്തിലെ ആവിർഭവിക്കുക, അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? അവതാരം എന്ന് പറയുന്നത്. അവതാരങ്ങൾ പലതരത്തിലുണ്ട്. ഭഗവാന്റെ പുരുഷാവതാരങ്ങളുണ്ട്, ഗുണാവതാരങ്ങളുണ്ട്, ലീലാവതാരങ്ങളുണ്ട്, ശക്തിയാവേശ അവതാരങ്ങള്, മന്വന്തരാവതാരങ്ങള്, യുഗാവതാരങ്ങൾ, അങ്ങനെ കുറെ അവതാരങ്ങളുണ്ട്. കലിയുഗത്തില് ഭഗവാന്റെ ഒരു അവതാരം ഏതാണ്? ചൈതന്യ മഹാപ്രഭു ആയിട്ട് ഭഗവാൻ അവതരിച്ചത് ഗുഹ്യമായിട്ടുള്ള ഭഗവാന്റെ ഒരു അവതാരാണ്. സങ്കീർത്തന പ്രസ്ഥാനം കൊണ്ടും കൃഷ്ണനെ ആരാധിച്ച് ഭാരതത്തിലെങ്ങും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളതായിരുന്നു ആരുടെ ഉദ്ദേശം? ചൈതന്യ മഹാപ്രഭുവിന്റെ ഉദ്ദേശം. അത് ഭഗവാന്റെ ഒരു രഹസ്യമായിട്ടുള്ള അവതാരമാണ് ഇത്, ചൈതന്യ മഹാപ്രഭുവിന്റെ അവതാരം പറഞ്ഞത്. അപ്പോ ഭഗവാൻ അവതരിക്കുന്ന പറയാണ്, യുഗം തോറും ഭഗവാൻ അവതരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്? ദുഷ്ടന്മാരെ നിഗ്രഹിക്കാനും ഭക്തരെ രക്ഷിക്കാനും വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഭഗവാന്റെ അവതാരങ്ങൾ ഏതൊക്കെയാണ്? ഭഗവാൻ എണ്ണിയാൽ തീരാത്ത അത്രയും തിരമാലകൾ പോലെ എണ്ണിയാൽ തീരാത്തത്ര അവതാരങ്ങളുണ്ട്. അതെന്ന് പറഞ്ഞ അവതാരങ്ങൾ പല വിധത്തിൽ. ഒന്ന് പുരുഷാവതാരങ്ങളുണ്ട്, ഗുണാവതാരങ്ങള്, ലീലാവതാരങ്ങള്, ശക്തിയാവേശ അവതാരങ്ങള്, മന്വന്തരത്തിൽ അവതാരങ്ങള്, യുഗാവതാരങ്ങൾ. ഓരോ യുഗത്തിൽ അവതരിക്കുന്നു, മന്വന്തരത്തിൽ അവതരിക്കുന്നു, ശക്തിയാവേശ അവതാരം ഉണ്ട്, ലീലാവതാരങ്ങളുണ്ട്. ഇതൊക്കെ പുരുഷാവതാരം, ഇതൊക്കെ പറഞ്ഞു. പുരുഷാവതാരം ഏതാണ്? 3 വിഷ്ണു രൂപങ്ങൾ, മഹാവിഷ്ണുവിന്റെ ഭഗവാന്റെ 3 വിഷ്ണു രൂപങ്ങളാണ് പുരുഷാവതാരങ്ങൾ. അതേതൊക്കെയാണ്? ഏതാണ്? കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഇതാണ് ഭഗവാന്റെ പുരുഷാവതാരങ്ങള്. 3 അവതാരങ്ങള് ഭഗവാന്റെ പുരുഷാവതാരങ്ങള്. കാരണോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു, പിന്നെ ഗർഭോദകശായ വിഷ്ണു. ഇതാണ്. പിന്നെ വന്നിട്ട് ഭഗവാന്റെ ഏതവതാരം പറഞ്ഞത്? പുരുഷാവതാരം കഴിഞ്ഞിട്ട് ഗുണാവതാരങ്ങളുണ്ട്. ഗുണാവതാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? 3 ഗുണങ്ങളുണ്ടല്ലോ, അധീനനായിട്ടുള്ളവര്, അതിനെ നിയന്ത്രിക്കുന്നവര്. അതാണ് ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. അതാണ് ഭഗവാന്റെ ഗുണാവതാരങ്ങൾ. ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. അത് ഭഗവാന്റെ ഗുണാവതാരാണ് അത് 3ഉം. പിന്നെ വേറെ ഏതാ വന്നിരിക്കുന്നത്? ഗുണാവതാരം വന്നു, പുരുഷാവതാരം വന്നു, പിന്നെ ലീലാവതാരങ്ങള്. ഓരോ ഭാഗവതത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ 25 ലീലാവതാരങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞ ഓരോ ലീലകൾ ചെയ്യാനായിട്ട് ഭഗവാൻ മത്സ്യം, കൂർമ്മം, വരാഹം, അങ്ങനെ കുറെ അവതാരങ്ങൾ വന്നിട്ടുണ്ടല്ലോ. 25 എണ്ണം ഉണ്ടെന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ ആ അവതാരങ്ങളാണ് ഭഗവാന്റെ ഓരോ ലീലകൾ ചെയ്യാൻ വേണ്ടിയിട്ട് അവതരിച്ചതാണ് ലീലാവതാരങ്ങള്. ശക്തിയാവേശ അവതാരങ്ങള്. അവതാരം എന്ന് പറയുമ്പോൾ ഇപ്പൊ നാരദനും ബ്രഹ്മദേവനും ഒക്കെ ആരാണ്? ഭഗവാന്റെ ശക്തിയാവേശ അവതാരങ്ങളാണ്. അത് ശക്തിയാവേശ അവതാരങ്ങള്. പിന്നെ വന്നിട്ട് മന്വന്തര അവതാരങ്ങള്. മന്വന്തര അവതാരം എന്ന് പറയുമ്പോ
14 മനുക്കളാണുള്ളത്. ആ ഓരോ മനുവിലും ഓരോ അവതാരം ഭഗവാൻ ഉണ്ടാകും. അതാണ് മന്വന്തര അവതാരം എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട് ഏതാണ് മന്വന്തരാവതാരം കഴിഞ്ഞിട്ട് യുഗാവതാരങ്ങള്. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. സത്യയുഗത്തിലും ദ്വാപര യുഗത്തിലും ത്രേതായുഗം കലിയുഗം, ഇങ്ങനെ 4 യുഗങ്ങൾ. അപ്പൊ ഈ അവതാരവും ഭഗവാന്റെ 4 യുഗങ്ങള്, കലിയുഗം, സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. ഇപ്പൊ ഇങ്ങനെ പല യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നുണ്ട്. ഓരോ യുഗത്തിലും ഭഗവാൻ അവതരിക്കുന്നു. ഓരോ 14 മന്വന്തരങ്ങള്, ആ 14 മനുക്കൾ. അപ്പൊ ഓരോ മനുവിലും എന്തുണ്ട്, ഭഗവാന്റെ ഒരു അവതാരം വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് പറയുന്നത്. ജന്മകർമ്മച്ച മേ ദിവ്യം ഏവം യോവേതി തത്വദാഹ വ്യക്താദേഹം പുനർജന്മാനൈതി മാമേതി സോർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതരായ എന്റെ ലോകത്തിലെത്തുന്നു. അപ്പൊ ഭഗവാന്റെ ഇത് ഗ്രഹിച്ചവര്, ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവര് മരണശേഷം വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവരെന്താണ്, ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ലോകത്തിലേക്ക് എത്തുന്നെന്നാ പറയുന്നത്. ജീവാത്മാവിനെ ഭൗതിക ബന്ധനത്തിൽ നിന്നുള്ള മോചനം എളുപ്പത്തിൽ കിട്ടാവുന്നതല്ല. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ജീവാത്മാവിന് മോചനം പെട്ടെന്നൊന്നും കിട്ടുന്നതല്ല. അവ്യക്തിഗതവാദികളും യോഗികളും അത്യന്തം ക്ലേശങ്ങൾ സഹിച്ച് അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് മോക്ഷം തേടുന്നത്. അവരുടെ ആ മോക്ഷ അവ്യക്തഗതമായ ബ്രഹ്മജ്യോതിസിൽ ലയിക്കമാകട്ടെ അവ്യക്തിഗതമായതാകട്ടെ ഭാഗികവും മാത്രമേ. എന്താ പറയുന്നത്, അവ്യക്തവാദികളും യോഗികളും അത്യന്തം ക്ലേശങ്ങൾ സഹിച്ച് അനേകം ജന്മങ്ങൾക്ക് ശേഷമാണ് അവർക്ക് എന്ത് ചെയ്യുന്നത്, മോക്ഷം നേടാനായിട്ട് സാധിക്കുന്നത്. അവരെ മോക്ഷം എങ്ങനെയായിരിക്കും, ഭഗവാന്റെ ബ്രഹ്മജ്യോതിസിലാണ് അവർ ലയിക്കുന്നത്. കാരണം അവ്യക്തികവാദികളായതുകൊണ്ട് തന്നെ അവരെന്താ ചിന്തിക്കുന്നത്, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ചിന്തിക്കുന്നവരാണ്. ഭഗവാന്റെ ബ്രഹ്മത്തിൽ ലയിക്കുന്നവരാണ് അവ്യക്തിഗതവാദികള്. ഭൗതിക പാണ്ഡിത്യം നേടിയവർക്കും സാമാന്യ തത്വചിന്തകർക്കും ഗ്രഹിക്കാനാവുന്നതല്ല ഈ സത്യം. ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം നേടിയവർക്ക് സാമാന്യ തത്വചിന്തകർക്കൊന്നും ഇത് ഗ്രഹിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാനെ, പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ അറിയുന്നത് കൊണ്ട് മാത്രം ജനന മരണങ്ങളിൽ നിന്നും തികച്ചും മുക്തനാകാം. ഈ പൂർണ്ണത നേടാൻ മറ്റൊരു വഴിയില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിഞ്ഞത് കൊണ്ട് മാത്രം എന്ത് ചെയ്യാൻ സാധിക്കും, ഈ ജനന മരണത്തിൽ നിന്ന് നമുക്ക് മുക്തി നേടാനായിട്ട് സാധിക്കും. ഇങ്ങനെ പൂർണ്ണത നേടാനായിട്ട് ഇതല്ലാതെ വേറൊരു മാർഗവും നമുക്കില്ല. എങ്ങനെയാണ്, തേൻകുപ്പിയുടെ പുറം നക്കുന്നത് പോലെ ഭഗവത്ഗീതയെ ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവർക്ക് മോചനം ലഭ്യമല്ല. അത്തരക്കാർക്ക് ഈ ലോകത്തിൽ പ്രാധാന്യമേറിയ സ്ഥാനമാനങ്ങൾ ലഭിച്ചേക്കാം, എങ്കിലും അവർ മുക്തിക്ക് അർഹരല്ല. അപ്പൊ ഭഗവത്ഗീതയുടെ പാണ്ഡിത്യം എങ്ങനെയാണ് പറയുന്നത്, ഇപ്പൊ നമ്മള് ഭഗവത്ഗീത സാധാരണ ഭൗതികത്തിൽ നമ്മളിപ്പോ മറ്റുള്ള സബ്ജക്റ്റുകൾ പഠിക്കുന്ന പോലെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് എന്തോ ആയിക്കോട്ടെ, ആ സബ്ജക്റ്റുകൾ പഠിക്കുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും സാധിക്കുന്നതല്ല ഭഗവത്ഗീത. അത് എങ്ങനെയാ പറയണത്, ഒരു തേൻകുപ്പിയുടെ പുറം നാക്കിയിട്ട് നമുക്ക് അതിന് മധുരില്ല എന്ന് തോന്നും. തേൻകുപ്പിയുടെ പുറം നാക്കി കഴിഞ്ഞാൽ തേനിന്റെ ടേസ്റ്റ് അറിയില്ല. അതേപോലെയാണ് ഭൗതികതയാണ് ഈ ഭൗതികമായിട്ടുള്ള പാണ്ഡിത്യം കൊണ്ട് വ്യാഖ്യാനിക്കുന്നവരുടെ അവസ്ഥ. അവര് അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല, അവർക്ക് അത് അറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും മുക്തിക്ക് അർഹരല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. വീതരാഗഭയ ക്രോധ മന്മയാ മാമുപാശ്രിതാഃ ബഹവോ ജ്ഞാന തപസാ പൂത മത്പാവമാകൃതഃ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ രാഗം, ഭയം, ക്രോധം ഇതിൽ നിന്ന് മോചിതരായിട്ട് എന്നിൽ തന്നെ ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ടുണ്ട്. അപ്പൊ ഈ രാഗവും ഭയവും ക്രോധവും ഇതിൽ നിന്നൊക്കെ മോചിതനായിട്ട് ഭഗവാനെ തന്നെ ശരണം പൂകിയിട്ടുള്ള അനേകം പേരുണ്ടല്ലോ, അവര് ജ്ഞാനം കൊണ്ട് ശുദ്ധീകൃതരായിട്ട് ആ ജ്ഞാനം അവർക്ക് കിട്ടിക്കഴിഞ്ഞു. അങ്ങനെ അവര് ഭഗവാനിൽ തന്നെ പ്രേമബദ്ധരായിട്ടുണ്ടെന്നാ പറയുന്നത്. അപ്പൊ രാഗം എന്ന് വെച്ചാൽ എന്താണ്, നമുക്ക് നമ്മളുടെ ആഗ്രഹങ്ങള്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങള് ഉണ്ടല്ലോ, അത് പോകുന്നതാണ് നമ്മൾ എന്ത് പറയുന്നത്, രാഗം എന്ന് പറയുന്നത്. ഭയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്, ജീവിതത്തിലുള്ള നമ്മളെ ഭയം, അതാണ് ഭയം. ഭൗതിക സുഖങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഒരാള്, അതൊരു രാഗം. ഭയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തില് നമ്മൾ പറഞ്ഞ നമ്മുടെ ശരീരത്തോടുള്ള ഭയം. പിന്നെ ക്രോധം, ദേഷ്യം, ഇത് മൂന്നും മാറിക്കഴിഞ്ഞാല്, ഇതിൽ മൂന്നിൽ നിന്നും മോചിതനായിട്ട് ഭഗവാനെ തന്നെ ശരണം പൂകിയിട്ടുള്ള ഒരാൾക്ക് ഭഗവാനെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതമായി എന്നിൽ ദിവ്യപ്രേമബദ്ധരായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കും.
യേ യഥാ മാം പ്രപദ്യന്തെ താം തദൈവാഭജാമ്യഹം മമാവർത്മാനുവർത്തന്തെ മനുഷ്യാ പാർത്ഥ സർവശഃ. എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗത്തെ പിന്തുടരുന്നു. അപ്പൊ എന്നിൽ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. അപ്പൊ എല്ലാവർക്കും ഭഗവാന് ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് എല്ലാവർക്കും തക്കതായിട്ടുള്ള പ്രതിഫലം ഭഗവാൻ നൽകുന്നു പറഞ്ഞു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എന്റെ മാർഗം പിന്തുടരുന്നു. അപ്പൊ എല്ലാവരും ഭഗവാന്റെ മാർഗത്തെ പിന്തുടരുന്നു. അതനുസരിച്ച് ഭഗവാൻ എല്ലാവർക്കും എന്താണ് തക്കതായിട്ടുള്ള പ്രതിഫലം ഭഗവാൻ നൽകുന്നു എന്നാ പറയുന്നത്. കാംക്ഷന്ത കർമ്മണാം സിദ്ധിം യജന്ത ഇഹ ദേവതാഃ ക്ഷിപ്രം ഹി മാനുഷേ ലോകേ സിദ്ധർ ഭവതി കർമ്മജ. ഈ ലോകത്തിൽ ജനങ്ങൾ കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുന്നത് മൂലം ദേവന്മാരെ ആരാധിക്കുന്നു. ഇവിടെ കർമ്മങ്ങൾക്ക് വേഗത്തിൽ ഫലം സിദ്ധിക്കാറുണ്ടല്ലോ. അപ്പൊ എന്താണ്, കാമ്യകർമ്മങ്ങളിൽ വിജയം വരിക്കാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാവരും ചെയ്ത കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ അതില് ഫലം ആഗ്രഹിക്കുന്നു. അവരെല്ലാവരും ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പൊ ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാല് ആ കർമ്മത്തിന്, ആ പ്രവർത്തികൾക്ക് വേഗം ഫലം സിദ്ധിക്കുന്നത് കൊണ്ട്, അങ്ങനെ ചിന്തിച്ചുകൊണ്ട് അവരെന്താണ്, അവര് ദേവന്മാരെ ആരാധിക്കുന്നു. കൃഷ്ണനെ സമഗ്രമായി സാക്ഷാത്കരിക്കുന്നത് തികഞ്ഞ ഭക്തന്മാർ മാത്രമാണ്. എവരുടെയും സാക്ഷാത്കാര ലക്ഷ്യം കൃഷ്ണനാണ്. അപ്പൊ ഭഗവാനെ സമഗ്രമായിട്ട് സാക്ഷാത്കരിക്കുന്നത് ആരാണ്? ഭക്തന്മാരാണ്. എല്ലാവരുടെ സാക്ഷാത്കാരം ഏത് സാക്ഷാത്കാരമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്? ഭക്തന്മാര് ഭഗവത് സാക്ഷാത്കാരമാണ് ആഗ്രഹിക്കുന്നത്. കൃഷ്ണനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് ഭക്തന്മാരുടെ ലക്ഷ്യം. ഒരു ഭക്തൻ കൃഷ്ണനെ ശ്രേഷ്ഠനായ പ്രഭുവായും മറ്റൊരാൾ ആത്മസുഹൃത്തായും വേറൊരാൾ പുത്രൻ എന്ന നിലയിലും ഇനിയൊരാൾ കാമുകനായും കരുതി സ്നേഹിച്ചേക്കാം. താന്താങ്ങളുടെ കൃഷ്ണനോടുള്ള പ്രേമ തീക്ഷണക്കനുസരിച്ച് ഈ ഭക്തന്മാർക്കെല്ലാം തുല്യമായ അദ്ദേഹം അഭിഷ്ട സിദ്ധികളായിരുന്നു. അപ്പൊ ഓരോരുത്തരും അവരുടെ രീതിയിലാണ് ഭഗവാനെ എന്ത് ചെയ്യുന്നത്, ആഗ്രഹിക്കുന്നത്, ഭഗവാനെ സാക്ഷാത്കരിക്കാൻ ശ്രമിക്കുന്നത്. ചിലവര് പുത്രനായിട്ടായിരിക്കാം, സുഹൃത്തായിട്ടായിരിക്കാം, കാമുകനായിട്ടായിരിക്കാം, പ്രഭുവായിട്ടായിരിക്കാം, സുഹൃത്തായിട്ടായിരിക്കാം. അങ്ങനെ പല രീതിയിലും ഭഗവാനെ ചെയ്യാനായിട്ട് ശ്രമിക്കും, സാക്ഷാത്കരിക്കാനായിട്ട് ശ്രമിക്കും. അപ്പൊ ഓരോരുത്തർക്കും അവർക്ക് വേണ്ടത് എന്താണോ അതനുസരിച്ചുള്ള പ്രതിഫലമാണ് ആര് നൽകുന്നത്? ഭഗവാൻ അവിടെ നൽകുന്നത്. ഭഗവത് വ്യക്തിത്വത്തെ അംഗീകരിക്കാൻ അവ്യക്തിഗതവാദികൾക്കാകില്ല. അതുകൊണ്ട് സ്വന്തം വ്യക്തിത്വം നശിപ്പിച്ച് അവർക്ക് അതീന്ദ്രിയമായ ഭഗവത് സേവനത്തിലെ ആനന്ദം ആസ്വദിക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവന്റെ വ്യക്തിത്വം അംഗീകരിക്കാൻ അവ്യക്തിഗതവാദികൾക്ക് ഒരിക്കലും സാധിക്കില്ല. ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരാണ് അവർ. അതുകൊണ്ട് തന്നെ അവർക്ക് ഭഗവാന്റെ വ്യക്തിത്വത്തെ അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അവർക്ക് എന്തും അറിയില്ല. ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിനെ ആസ്വദിക്കാനായിട്ടും അവർക്ക് സാധിക്കുന്നില്ല. തീവ്രമായ ഭക്തിയോടെ കൃഷ്ണാവബോധത്തിൽ എത്തിക്കുന്ന പരിപൂർണത നേടാൻ വേണ്ടി പരമപുരുഷനായ കൃഷ്ണൻ ഭഗവാനെ ആരാധിക്കണം. അപ്പൊ ഭക്തിയോടെ ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? പരിപൂർണത നേടാനായിട്ട് സാധിക്കുള്ളൂ. ദേവന്മാർ ഭഗവാന്റെ വിവിധ രൂപങ്ങളല്ല, അവർ അദ്ദേഹത്തിന്റെ അംശങ്ങളാണ്. ഈശ്വരൻ ഏകനാണ്, അംശങ്ങൾ അസംഖ്യവും, വേദോദിക്തമിതമാണിത്. എന്താണ്? ദേവന്മാര്, മറ്റുള്ള ദേവി ദേവന്മാര് ആരാണ്? ഭഗവാന്റെ അംശങ്ങളാണ്, പക്ഷെ രൂപങ്ങളല്ല എന്നാ പറയുന്നത്. ഭഗവാന്റെ അംശമാണ് എല്ലാവരും. ഈശ്വരൻ ആകെ ഒരേ ഒരു ഈശ്വരനാണുള്ളത്, അത് ഭഗവാനാണ്. അംശങ്ങൾ അസംഖ്യം അംശങ്ങളുണ്ട്. അതെല്ലാം എവിടെ പറഞ്ഞിരിക്കുന്നത്? വേദോദിക്തമാണിത്, വേദത്തില് പറഞ്ഞിരിക്കുന്നതാണ്. ഇതെല്ലാം ദേവന്മാർ പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുമായുള്ള ജീവാത്മാക്കളാണ്. അവർ സർവേശ്വരന് തുല്യമല്ല. ദേവന്മാരെല്ലാം ആരാണ്? ജീവാത്മാക്കൾ തന്നെയാണ്. പലതരത്തിലുള്ള പല നിലവാരത്തിലുള്ള ഭൗതിക ശക്തികളുള്ള ജീവാത്മാക്കളാണ് ദേവന്മാര്. അല്ലാതെ ഭഗവാന് തുല്യനെല്ലാരും. ദേവന്മാരായ ശിവനും ബ്രഹ്മാദികളും സർവേശ്വരനെ ആരാധിക്കുന്നു. അപ്പൊ ദേവന്മാര് ശിവനും ബ്രഹ്മാവും അടക്കം ആരെയാണ് ആരാധിക്കുന്നത്? ഭഗവാനെയാണ് ആരാധിക്കുന്നത്. സർവേശ്വരനായിട്ടുള്ള ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് ശിവനും ബ്രഹ്മാവും അടക്കം ആരാധിക്കുന്നത്. തെറ്റായ ധാരണകൾക്ക് അടിമപ്പെട്ട് മുഖ്യരെ പൂജിക്കുന്നവരായിട്ട് ഇവിടെ പല മൂഢജനങ്ങളുണ്ട്. മാത്രല്ല മനുഷ്യരെ പൂജിക്കുന്ന ഒരു വിഭാഗവും ഇപ്പൊ ഉണ്ട്, തെറ്റായ ധാരണ കാരണം കൊണ്ട്. കൃഷ്ണാവബോധവാനായവർ താൽക്കാലികമായ നേട്ടത്തിന് വേണ്ടി നിസാരമായ ദേവന്മാരെ ആശ്രയിക്കുകയില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ വന്നു കഴിഞ്ഞാൽ, കൃഷ്ണാവബോധം മനസ്സിലാക്കി കൃഷ്ണാവബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവർ ഒരിക്കലും താൽക്കാലികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ദേവന്മാരെ ആശ്രയിക്കുന്നില്ല. മനുഷ്യർക്ക് കൃഷ്ണാവബോധത്തിൽ താല്പര്യം ഉദിക്കാറില്ലെന്നും
മറിച്ച് അവർ ഭൗതിക സുഖത്തിന് ആസക്തരാകയാൽ ശക്തരായ ജീവാത്മാക്കളെ ആരാധിക്കുകയാണ് പതിവെന്നും ഈ ശ്ലോകം വ്യക്തമാക്കുന്നു. അപ്പൊ മനുഷ്യർക്ക് സാധാരണ എന്തുണ്ടാകുന്നില്ല? കൃഷ്ണാവബോധത്തിൽ താല്പര്യം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് അവര് ഭൗതികമായിട്ടുള്ള സുഖാനുഭവങ്ങളാണ് അവർ ആഗ്രഹിക്കുന്നത്. അത് ആരാണ് അതിന് വേണ്ടിയിട്ട് വേഗം പ്രസാദിക്കുന്നു പറഞ്ഞത്? അത് ദേവന്മാരിൽ നിന്ന് കിട്ടുന്നു പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യണേ? അവരെക്കാൾ ശക്തമായിട്ടുള്ള ജീവാത്മാക്കള്, കാരണം ദേവന്മാരും ആര് തന്നെയാണ്? ജീവാത്മാക്കൾ തന്നെയാണ്. അവരും ഭൗതിക ലോകത്തിൽ തന്നെയാണ് അവരും വസിക്കുന്നത്. അപ്പൊ മനുഷ്യരെക്കാളും ശക്തരായിട്ടുള്ള ജീവാത്മാക്കളെ ആരാധിക്കുകയാണ് ആര് ചെയ്യുന്നത്? മനുഷ്യര് ചെയ്യുന്നത്. ചാതുർവർണ്ണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ തസ്യ കർത്താരമപി മാം വിദ്യ കർത്താരമവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളുടെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ് എന്നറിയുക. അപ്പൊ ഭഗവാൻ എന്ത് ചെയ്തു? 3 ഗുണങ്ങളെയും കർമ്മത്തിന്റെയും അടിസ്ഥാനത്തിൽ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചു. പക്ഷെ എന്താണ്? ഭഗവാനല്ല അതിന്റെ കർത്താവ്. ഭഗവാൻ ഇത് സൃഷ്ടിച്ചു എന്നെങ്കിലും ഭഗവാൻ ഇത് യാതൊരു ബന്ധവും ഇല്ല എന്ന് മനസ്സിലാക്കുക. അതേതൊക്കെയാണ്? ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, ഇങ്ങനെ 4 വിഭാഗങ്ങളെ സൃഷ്ടിച്ചു. അത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലും ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഭഗവാൻ ഈ സൃഷ്ടി, ഈ തിരിവ് നടത്തിയത്. നമാം കർമ്മണി ലിപ്പന്തി നമേ കർമ്മ ഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർനാസ പദ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, എനിക്ക് കർമ്മഫലേച്ഛയുമില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളിൽ ബന്ധിക്കപ്പെടുന്നില്ല. അപ്പൊ കർമ്മഫലങ്ങളൊന്നും ഭഗവാനെ ബാധിക്കുന്നില്ല. ഈ സത്യം മനസ്സിലാക്കുക. കർമ്മത്തിന്റെ ഫലം ആരും ആഗ്രഹിക്കുന്നില്ല? ഭഗവാൻ ആഗ്രഹിക്കുന്നില്ല. ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കർമ്മഫലങ്ങൾ ഒരിക്കലും അവരെ ബന്ധിക്കുന്നില്ല. സത്വഗുണ പ്രധാനികളായതുകൊണ്ട് ബ്രാഹ്മണരെന്ന് പറയപ്പെടുന്ന ബുദ്ധിശക്തി കൂടിയവരാണ് ഒന്നാമത്തെ വിഭാഗം. നമ്മൾ 4 തിരിച്ചെന്ന് പറഞ്ഞു. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അതില് സത്വഗുണം പ്രദാനം ചെയ്യുന്ന ബ്രാഹ്മണർ എന്താണ്? ബുദ്ധിശക്തി കൂടിയവരാണ്. ഭരണാധികാരികൾ രജോ ഗുണ പ്രധാനികളായതുകൊണ്ട് ക്ഷത്രിയർ എന്നറിയപ്പെടുന്നു. വൈശ്യ വിഭാഗത്തിൽപ്പെട്ട വ്യാപാരികൾ രജസ്, തമസ് എന്നീ ഗുണങ്ങളുടെ സമ്മിശ്രാവസ്ഥയിൽ വർത്തിക്കുന്നവരാണ്. തമോ ഗുണപ്രധാനരായ തൊഴിലാളികളാണ് 4ാമത്തെ വിഭാഗത്തിൽപ്പെട്ടതാരാണ്? തൊഴിലാളികൾ. അവര് ശൂദ്രർ എന്നറിയപ്പെടുന്നു. മേൽപ്പറഞ്ഞ ചതുർവർണ്ണങ്ങളെ സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ ഇവയ്ക്കൊന്നും ഉൾപ്പെടുന്നില്ല. കൃഷ്ണാവബോധമുള്ളവൻ അഥവാ വൈഷ്ണവൻ ശ്രീരാമൻ, നരസിംഹം, വരാഹം മുതലായ കൃഷ്ണന്റെ വിവിധ സമ്പൂർണ്ണ വിസ്തരങ്ങളെ കുറിച്ചുള്ള അറിവ് ഉൾക്കൊള്ളുന്നു. കൃഷ്ണാവബോധം മനുഷ്യരുടെ ചാതുർവർണ്ണ വ്യവസ്ഥയ്ക്ക് അതീതനാണ്. ഈ ചാതുർവർണ്ണം എന്ന് പറഞ്ഞാല് നമ്മൾ പറഞ്ഞു, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യർ, ശൂദ്രൻ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലും ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വേർതിരിവ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഓരോരുത്തരും സത്വഗുണത്തിലിരിക്കുന്ന ബ്രാഹ്മണര്, രജോ ഗുണ പ്രധാനികള് ക്ഷത്രിയര്, വ്യാപാരം ചെയ്യുന്ന രജസും തമസിക ഗുണങ്ങള് വൈശ്യര്, തമോ ഗുണത്തെ പ്രധാനികളായിട്ടുള്ളത് ശൂദ്രര്. ഇത് ഭഗവാൻ സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ ഇതിന്റെ ഒന്നും എന്താണ് പറയാ ഉൾപ്പെടുന്നില്ല. ഇതിലൊന്നും ഭഗവാൻ ഉൾപ്പെടുന്നില്ല. അത് മാത്രമല്ല, കൃഷ്ണാവബോധം ഉള്ളവർക്ക്, കൃഷ്ണാവബോധം സ്വീകരിച്ചവർക്ക്, ചിന്തിച്ചവർക്ക്, മനസ്സിലായവർക്ക് ഈ ചാതുർവർണ്ണത്തിന്റെ വ്യവസ്ഥ അവർക്ക് അതീതമാണെന്ന് പറയാം. ഭൗതിക ലോകത്തിന്റെ സൃഷ്ടാവാണെങ്കിൽ കൂടി ഭഗവാനെ ലൗകിക കർമ്മങ്ങൾ ബാധിക്കുന്നില്ല. അദ്ദേഹം സൃഷ്ടിക്കുന്നു, അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭൗതിക ലോകം സൃഷ്ടിച്ചത് ഭഗവാനാണെങ്കിലും ഭഗവാനെ ഇതൊന്നും ബാധിക്കുന്നില്ല. ജീവാത്മാക്കൾ ഭൗതിക കർമ്മങ്ങളുടെ ഫലങ്ങളിൽ കുടുങ്ങി പോവുകയാണ്. അവയ്ക്ക് പ്രകൃതി വിഭവങ്ങൾ കൈയടക്കാനായിട്ടുള്ള പ്രവണതയുണ്ട്. ജീവാത്മാക്കൾക്ക് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളിൽ കൈയടക്കി വയ്ക്കാണ് ചെയ്യുന്നത്. അതിന്റെ ഫലങ്ങളിൽ അത് കുടുങ്ങി പോകുന്നു. മനുഷ്യർ, ജന്തുക്കൾ എന്നിങ്ങനെ സൃഷ്ടിജാലം എല്ലാവരും തങ്ങളുടെ നല്ലതോ ചീത്തയായ കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾക്ക് അധീനരാണ്. അപ്പൊ മനുഷ്യരായാലും ജന്തുക്കളായാലും എല്ലാവരും എന്താണ്? നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തികളും, അത് നല്ലതായിക്കോട്ടെ ചീത്തയായിക്കോട്ടെ, അതിന്റെ കർമ്മങ്ങളുടെ പ്രതികരണങ്ങൾക്ക് അധീനരാണ് എല്ലാവരും. സ്വന്തം കർമ്മങ്ങളുടെ ചുമതല ഏൽക്കേണ്ടത് ജീവാത്മാവാണ്. കൃഷ്ണൻ തന്റെ ബഹിരംഗ ശക്തിയായ പ്രകൃതിയിലൂടെ അവയ്ക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ മാത്രം നൽകും. അപ്പൊ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ആര് തന്നെയാണ് അനുഭവിക്കേണ്ടത്? നമ്മൾ തന്നെ അനുഭവിക്കണം. അപ്പൊ അതിനുവേണ്ട സൗകര്യങ്ങൾ ആരൊരുക്കി തരാണ്? ഭഗവാനോട് ഒരുക്കി തരാം. ആരിലൂടെ? ബഹിരംഗ ശക്തിയിലൂടെ. ഭഗവാന്റെ ബഹിരംഗ ശക്തിയിലൂടെ, ദുർഗാദേവിയിലൂടെ അത് ഒരുക്കി തരാണ്. ഭൗതിക പ്രകൃതിയിൽ ഒരുക്കി തരാണ് ചെയ്യുന്നത്. കർമ്മ നിയമത്തിന്റെ ഈ സങ്കീർണ വശങ്ങളെല്ലാം ഗ്രഹിച്ചവൻ കർമ്മഫലങ്ങൾക്ക് അടിമപ്പെടില്ല. അപ്പൊ ഈ കർമ്മഫലത്തിന്റെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അവരെന്ത് ചെയ്യില്ല? കർമ്മഫലങ്ങൾക്ക് അടിമപ്പെടാനായിട്ട് പോകില്ല. സർവോത്കൃഷ്ടമായ സത്യം എന്തെന്നറിയുന്നവനാകട്ടെ
കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നു, അയാൾ വിമുക്തനാകുന്നു. അപ്പോ ഈ സത്യം മനസ്സിലാക്കുന്നവൻ പിന്നെ ഒരിക്കലും കൃഷ്ണാവബോധത്തിൽ നിന്ന് മാറുന്നില്ല, കൃഷ്ണാവബോധത്തില് ഉറച്ചു നിൽക്കാണ് ചെയ്യുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.